but just a little bit. Please share and subscribe my channel and please support me. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് മ്യൂസിക്കൽ ഫ്രീക്സ് എന്ന് പറഞ്ഞ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നേരാണേ നമ്മുടെ കൊച്ചി എന്ന് പറഞ്ഞൊരു പാട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും കീബോർഡിലെ 4 സൗണ്ട് വെച്ചാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് റെക്കോർഡിങ്ങിന് സാധനമുള്ള കേബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഡാസിറ്റി വെച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ സാധാ ഹെഡ്ഫോൺസ് ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ കണക്ട് ചെയ്തിട്ട് ഓരോ സൗണ്ടും ഇങ്ങനെ റെക്കോർഡ് ചെയ്യണം ആദ്യം കറക്റ്റായിട്ട്. എന്നിട്ട് ഓഡാസിറ്റിയിൽ വെച്ച് ഫിൽട്ടർ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം. ഈ PSR i455 എന്ന് പറഞ്ഞ കീബോർഡാണ് നിങ്ങൾക്ക് മിക്ക ഉള്ളവരേൽ ഇപ്പം കാണുന്നത്. അപ്പം ഞാൻ ആ സൗണ്ടിൻ്റെ നമ്പേഴ്സൊക്കെ ഞാൻ ഇന്ന് ഡിസ്ക്രിപ്ഷനിലേക്ക് ഇട്ടേക്കാം. അപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഹാർമോണിയം ഒരു ഓർഗനും തമ്മിലുള്ള ഒരു ഡുവൽ സൗണ്ടാണ് ഞാൻ ആദ്യം ലീഡിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വേറെ ഒരു ബാക്കിലൊരു ജസ്റ്റ് ഒരു റിതമിക് ഫീലിംഗ് കൊണ്ടുവരാൻ ഒരു ഹാർമോണിയത്തിൻ്റെ സ്ട്രോക്കും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫാറ്റ് ലോബ്സ് എന്ന് പറഞ്ഞൊരു ബേസും കൂടെ ഉപയോഗിച്ചു. പിന്നെ നമ്മുടെ ഈ ബീറ്റിനായിട്ട് ഞാനൊരു ഡ്രംസ് ഉപയോഗിച്ചു. അത് എല്ലാം ഈ പ്രീ ബിൽഡ് ആണ്. എല്ലാം പ്രീ ബിൽഡ് സൗണ്ടാണ് ഈ നമ്മുടെ കീബോർഡിലുള്ളത്. ഇപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞൊരു ഡ്യുവൽ സൗണ്ടാണ്. മറ്റേ ഹാർമോണിയവും ഒരു ഓർഗനും തമ്മിലുള്ള ഡ്യുവൽ സൗണ്ടാണ് ഞാൻ ഇപ്പം കേൾക്കുന്നത്. ഇത് നല്ല സൗണ്ടാണ്, ഈ പാട്ടിന് മാച്ച് ആവുന്നുണ്ട്. അടുത്ത ഞാൻ പറഞ്ഞ മറ്റേ ഇതാണ് മറ്റേ ബാസ് സൗണ്ട്, ബാസ്. ഈ 3 കീസാണ് ഞാൻ ഈ പാട്ടിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് തന്നെ. അടുത്ത് പറഞ്ഞാൽ ഞാൻ മറ്റേ ഹാർമോണിയത്തിൻ്റെ സ്ട്രോക്കാണ് ഞാൻ കൊടുത്തത്. സ്ട്രോക്ക് സാധാ ഒരു ഹാർമോണിയം സൗണ്ടാണ്. അയ്യോ, ഡ്രംസിന് സൗണ്ട് മാറിപ്പോയി. അത് അക്കമ്പനിയും സ്പ്ലിറ്റും കിടക്കായിരുന്നു. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇത് ഞാൻ ഇടയ്ക്ക് വായിച്ച മറ്റൊരു സിത്താറിൻ്റെ സൗണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഡ്രംസിൻ്റെ സൗണ്ട്. ഞാൻ പാട്ട് കേൾക്കാം നിങ്ങൾക്ക്. ഞാൻ കീബോർഡിൽ വായിച്ചത് ഇതും സിങ്ക് ആവില്ല കേട്ടോ, കാരണം ഞാൻ രണ്ടും വേറെ വേറെ ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത്.